എല്ലാവർക്കും V&V ക്രിയേഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നവമി ആഘോഷത്തെ പറ്റി കൂടുതൽ അറിയാം. ഇന്ത്യയിലൊട്ടാകെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നവമി. ഇതേ നവമി തന്നെയാണ് ദസറ, ദുർഗാ പൂജ, നവരാത്രി എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹൈന്ദവരുടെ ആരാധനയുടെയും കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. 9 രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. പ്രധാനമായും സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ദേവി ആദിപരാശക്തിയുടെ 9 രൂപങ്ങളെ ആരാധിക്കുന്നു. കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്കും പൂജാവിധികൾക്കും മറ്റിടങ്ങളെ അപേക്ഷിച്ച് അല്പം വ്യത്യാസമുണ്ട്. ആദ്യത്തെ 3 ദിവസം ശക്തിരൂപിണിയായ ദുർഗാദേവിയെയും അടുത്ത 3 ദിവസം ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മിയും അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിയുമാണ് ആരാധനാമൂർത്തികൾ. അവസാനത്തെ 3 ദിവസത്തെ ആരാധനയ്ക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും കേരളീയർ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഉത്തരേന്ത്യയിൽ എല്ലാ വീടുകളിലും നവരാത്രി പൂജകളും ആഘോഷങ്ങളും നടക്കാറുണ്ടെങ്കിലും കേരളീയർ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് നവരാത്രി ആചരിക്കുന്നത്. ദേവി ഉപാസകർക്ക് ഏറെ വിശേഷപ്പെട്ട സമയമാണ് നവരാത്രി. തന്നിലെ ഉപാസനാ ശക്തിക്ക് കൂടുതൽ ഊർജം നൽകാൻ ഈ നാളുകളിൽ ഉപാസകർ ഒത്തുചേരാറുണ്ട്. പൂജാവിധികളും ജപങ്ങളും ധ്യാനവുമെല്ലാം ഇതിന് ആക്കം കൂട്ടുന്നു. മാതൃദേവിയായ ജഗദീശ്വരിയെ 9 ഭാവങ്ങളിലാണ് നവരാത്രി ദിനങ്ങളിൽ ആരാധിക്കുന്നത്. ഈ ദേവീ രൂപങ്ങൾ നവദുർഗമാർ എന്ന് അറിയപ്പെടുന്നു. കർണാടകയിലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് നവരാത്രി. നവരാത്രിയിൽ കൊല്ലൂർ മൂകാംബികയിലെ പുഷ്പരഥോത്സവവും വിദ്യാരംഭവും അതിപ്രസിദ്ധമാണ്. ഈ ദിവസങ്ങളിൽ മൂകാംബിക ദർശനത്തിനായി കൊല്ലൂരിലേക്ക് മലയാളികളുടെ ഒഴുക്ക് ഉണ്ടാവാറുണ്ട്. 9ാം ദിവസമായ മഹാനവമിയിൽ വിശേഷപ്പെട്ട ചണ്ഡികാ ഹോമവും ഭഗവതിയുടെ പുഷ്പരഥോത്സവവും നടക്കുന്നു. പരാശക്തിയെ പുഷ്പരഥത്തിൽ കുടിയിരുത്തി രഥം വലിക്കുന്നു. അന്നേ ദിവസം അർദ്ധരാത്രി വൈകി അവസാന ഭക്തനും തൊഴുതിറങ്ങിയ ശേഷം മാത്രമേ നട അടയ്ക്കാറുള്ളൂ. പിറ്റേന്ന് പുലർച്ചെ വിജയദശമി ദിവസം വിദ്യാരംഭം ആരംഭിക്കുന്നു. ആയിരക്കണക്കിന് കുരുന്നുകളാണ് വിദ്യാരംഭത്തിന് മൂകാംബികയിൽ എത്തിച്ചേരാറുള്ളത്. ദേവിയുടെ പടുകൂറ്റൻ കോലങ്ങൾ മുതൽ മണ്ണിൽ തീർത്ത കൊച്ചു ബൊമ്മകൾ വരെ അലങ്കരിച്ച് പൂജിക്കുന്ന ഒരു ആഘോഷമാണ് നവരാത്രി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നാൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. എല്ലാവർക്കും നവമി ആശംസകൾ.